ഹലോ ഗൈസ്, ഗെയിമിംഗ് പി സി ബിൽഡിൻ്റെ കമ്പോണൻസ് ഷോർട്സ് അപ്ലോഡ് ചെയ്തപ്പോഴാണ് എന്തുകൊണ്ട് ഗെയിമിംഗ് പി സി ബിൽഡിൻ്റെ ഒരു ഫുൾ വീഡിയോ ചെയ്തുകൂടാന്ന് തോന്നിയത്. ആ ചിന്തയിൽ നിന്ന് ഉടലെടുത്താണ് ഈ വീഡിയോ. ഈ 1.5 ലാക്ക് സെറ്റപ്പാണ് എൻ്റെ ഡ്രീം ബിൽഡ്. ഗെയിമിങ്ങും സ്ട്രീമിങ്ങും എഡിറ്റിങ്ങും എല്ലാം ഇനി വേറെ ലെവലായിരിക്കും. വലിച്ചു നീട്ടാതെ കാര്യത്തിലേക്ക് കിടക്കാം. CPU Ryzen 7 7700X ആണ്. ഇത് ഒരു 8 കോറും 16 ത്രെഡും വരുന്ന CPU ആണ്. ബേസ് ക്ലോക്ക് 4.5 GHz ബൂസ്റ്റ് ക്ലോക്ക് അപ് ടു 5.4 GHz ആണ് വരുന്നത്. 32MB L3 ക്യാഷയും 8MB L2 ക്യാഷയും വരുന്നുണ്ട്. AM5 സോക്കറ്റ്സ് ആണുള്ളത്. PCIe 5.0 സപ്പോർട്ട്. ടോപ്പ് ടൈർ 1440p പെർഫോമൻസ് ആണ് നൽകുന്നത്. മദർബോർഡ് Gigabyteന്റെ B650M D3HP AX ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു മൈക്രോ ATX മദർബോർഡാണ്. AM5 CPU സോക്കറ്റ്, DDR5 RAM സപ്പോർട്ട്, 2 M.2 NVMe സ്ലോട്ട്സ്, 4 SATA പോർട്സ്, Wi-Fi 6E, Bluetooth 5.3, 2.5G LAN പോർട്ട്, 2.1 HDMI, 1.4 ഡിസ്പ്ലേ പോർട്ട്, മൾട്ടിപ്പിൾ USB പോർട്സും Wi-Fi ആന്റിനാസും നൽകിയിരിക്കുന്നു. G.Skill Ripjaws S5 DDR5 6000 MHz RAM ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. 16GB ഒരു കിറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. Cache latency CL36 ആണ്. AMD Esports സപ്പോർട്സും നൽകിയിരിക്കുന്നു. WD-SN 5000 1TB Gen 4 NVMe SSD ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. റീഡ് സ്പീഡ് അപ് ടു 5000 Mbps റൈറ്റ് സ്പീഡ് അറൌണ്ട് 4200 to 4500 Mbps നൽകിയിരിക്കുന്നു. GPU ASUS RX 7800 XT OC എഡിഷൻ ആണ്. 16GB വേരിയന്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. RDNA 3 ആർക്കിടെക്ചർ, GDDR6 VRAM. ഗെയിമിങ്ങിനും സ്ട്രീമിങ്ങിനും എഡിറ്റിങ്ങിനും പറ്റിയ ബെസ്റ്റ് ബഡ്ജറ്റ് GPU ആണത്. 16GB VRAM ഉള്ളതുകൊണ്ട് തന്നെ അപ്കമിംഗ് AAA ഗെയിംസിന് ഫ്യൂച്ചർ പ്രൂഫ് ആണ്. FSR 3.0 ഉള്ളത് കൊണ്ട് തന്നെ ക്വാളിറ്റിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല. Zebronics ട്രാൻസ്ഫോമർ ഗെയിമിംഗ് കീബോർഡ് മൗസ് കോംബോ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. കീബോർഡ് മെറ്റൽ ബിൽഡ് ആണ് നൽകിയിരിക്കുന്നത്. മൾട്ടി കളർ LED ബ്ലാക്ക് ലൈറ്റ്സ് നൽകിയിരിക്കുന്നു. 4 LED മോഡ്സ് ആണ് വരുന്നത്. വിൻഡോസ് ലോക്ക് കീ നൽകിയിരിക്കുന്നു. ലിമിറ്റഡ് കീസിന് ആന്റി ഗോസ്റ്റിംഗ് സപ്പോർട്ട് നൽകിയിരിക്കുന്നു. എർഗോണമിക് ഡിസൈൻ ആണ് മൗസിന് നൽകിയിരിക്കുന്നത്. 7 LED ഗ്ലോ ലൈറ്റ്സ് നൽകിയിരിക്കുന്നു. 4 ലെവൽ അഡ്ജസ്റ്റബിൾ DPI നൽകിയിരിക്കുന്നു. ലോ DPI ഫോർ സ്നൈപ്പിംഗ്, ഹൈ DPI ഫോർ ഫാസ്റ്റ് പേസ്ഡ് ആക്ഷൻ ലൈക്ക് Apex Legend. കീബോർഡിനും മൗസിനും ബ്രീഡഡ് കേബിൾസ് ആണ് നൽകിയിരിക്കുന്നത്. ടാങ്കിൾ ഫ്രീ ആണ്, ലോങ് ലാസ്റ്റിംഗ്. DeepCool PL 750D 750 watts 80+ ബ്രോൺസ് പവർ സപ്ലൈ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. Ryzen 7 7700Xനെയും RX 7800 XT ഗ്രാഫിക്സ് കാർഡിനെയും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് ബഡ്ജറ്റ് PSU ആണത്. 80+ ബ്രോൺസ് സർട്ടിഫിക്കേഷൻ നൽകിയിരിക്കുന്നു. സൈലന്റ് ആയിട്ടുള്ള 120mm ഫാൻ നൽകിയിരിക്കുന്നു. Acer Nitro XV272U മോണിറ്റർ 27 ഇഞ്ച് ആണ്. 2K മോണിറ്റർ വിത്ത് IPS പാനൽ, 180Hz റിഫ്രഷ് റേറ്റും 0.5 ms റെസ്പോൺസ് ടൈം ആണുള്ളത്. AMD FreeSync പ്രീമിയം വേസർ ഡിസ്പ്ലേ HDR 400 സർട്ടിഫൈഡ്. ഏകദേശം 400 nits ബ്രൈറ്റ്നസും നൽകിയിരിക്കുന്നു. 2 HDMI 2.0 പോർട്സ്, ഒരു 1.2 ഡിസ്പ്ലേ പോർട്ട്, 4 USB 3.0 ഹബ്, ഒരു 3.5mm ഓഡിയോ ഔട്ടും നൽകിയിരിക്കുന്നു. ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ്സ്, ടിൽറ്റ്, സ്വിവൽ, പിവറ്റ് നൽകിയിരിക്കുന്നു. ഇനി എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി തന്നെ കാണാം. Zebronicsന്റെ 360mm AIO ലിക്വിഡ് കൂളറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 3 120mm ARGB ഫാൻസ് ആണ് ഇതിലുള്ളത്. ഹൈ പെർഫോമൻസ് പമ്പും സൈലന്റ് ഓപ്പറേഷനുമാണ് നൽകുന്നത്. ബ്രേഡഡ് വയറിംഗ്, പമ്പ് ഹെഡിൽ ARGB, കൂടാതെ ഇൻഫിനിറ്റി റിംഗ്സും നൽകിയിരിക്കുന്നു. ആൻഡ് Esports Crystal X7 ബ്ലാക്ക് കേസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു മിഡ് ടവർ ATX കേസ് ആണ്. 4mm ടെമ്പേർഡ് ഗ്ലാസ് സൈഡ് പാനൽ, ATX, മൈക്രോ ATX, മിനി ITX മദർബോർഡ് സപ്പോർട്ട് ചെയ്യുന്നു. പ്രീ ഇൻസ്റ്റാൾഡായി 7 ഫാൻസ് ആണുള്ളത്. വളരെ സ്റ്റൈലിഷും സ്ലീക്ക് ഡിസൈനുമാണ് നൽകിയിരിക്കുന്നത്. ടൈപ്പ് സി പോർട്ട്, ഹെഡ്ഫോൺ ജാക്ക്, ഒരു USB 3.0, ഒരു USB 2.0, ഒരു 3.5mm ഓഡിയോ ഔട്ട്, പവർ ബട്ടൺ, റീസെറ്റ് ബട്ടൺ, RGB കൺട്രോൾ ബട്ടൺ എന്നിവ നൽകിയിരിക്കുന്നു. CPUവിനെയും GPUവിനെയും തണുപ്പിക്കാനായി ഗംഭീരമായ എയർ ഫ്ലോ ആണ് നൽകിയിരിക്കുന്നത്. മൈക്രോടെക് ലെജൻഡ് 1600 മോഡൽ UPS ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. റേറ്റഡ് കപ്പാസിറ്റി 960 watts ആണ്. ഐഡൽ ലൈറ്റ് ലോഡിൽ 20 മുതൽ 25 മിനിറ്റ് വരെയും, മോഡറേറ്റ് യൂസിൽ 10 മുതൽ 15 മിനിറ്റ് വരെയും, ഗെയിമിംഗ് ഹെവി ലോഡിൽ 4 മുതൽ 7 മിനിറ്റ് വരെയും നമുക്ക് ബാക്കപ്പ് നൽകുന്നു. സേഫായി സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്യുവാനായിട്ട് പറ്റിയ ഒരു UPS ആണിത്. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓഡിയോ റെക്കോർഡ് ചെയ്തത് Fifine T669 എന്ന കണ്ടൻസർ മൈക്ക് ഉപയോഗിച്ചാണ്. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ബണ്ടിൽ പാക്ക് ആണ്. ഇതിൽ മൈക്ക്, സിസർ ആം സ്റ്റാൻഡ്, ഷോക്ക് മൗണ്ട്, പോപ്പ് ഫിൽറ്റർ, ഫോം വിൻഡ്സ്ക്രീൻ, ഡെസ്ക്ടോപ്പ് മൗണ്ട് ക്ലാമ്പ്, 2.5 മീറ്റർ USB കേബിളും നൽകിയിരിക്കുന്നു. നല്ലൊരു ക്രിസ്റ്റൽ ക്ലിയർ ഓഡിയോ ആണ് ഈ മൈക്കിൽ കൂടി നമുക്ക് ലഭിക്കുന്നത്. Kreo Owl എന്ന വെബ്കാം ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഫുൾ HD റെസൊല്യൂഷൻ, ഓട്ടോ ഫോക്കസ്, ബിൽറ്റ് ഇൻ പ്രൈവസി ഷട്ടർ, ബാക്ക്ഗ്രൗണ്ട് നോയ്സ് സപ്രഷൻ, 60 FPS ഫ്ലൂയിഡ് വീഡിയോ റെക്കോർഡിംഗ്. നല്ലൊരു ഫീൽഡ് ഓഫ് വ്യൂ ആണ് ഈ ക്യാമറ നൽകുന്നത്. സെയിം മോഡലിൽ തന്നെ 4K ക്യാമറയും അവൈലബിൾ ആണ്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് 1080 പിക്സലിന്റെ ആണെന്ന് മാത്രം. ഓട്ടോ ഫോക്കസ് എന്ന് പറയുമെങ്കിലും ഇടയ്ക്കിടെ ഔട്ട് ഓഫ് ഫോക്കസ് ആവുന്നത് വാസ്തവമാണ്. What? Bro, what are you talking about, man?
ഗെയിമേഴ്സിനും സ്ട്രീമേഴ്സിനും അതുപോലെ വീഡിയോ കോൺഫറൻസ് ചെയ്യുന്നവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ബഡ്ജറ്റ് വെബ് ക്യാമറയാണിത്. Zebronics Wonderbird 10 വാട്ട്സിന്റെ 2.0 ചാനൽ സൗണ്ട് ബാർ ആണിത്. USB കണക്ടിവിറ്റി, RGB ലൈറ്റ്സിനും 3.5 OX ഇൻപുട്ടും നൽകിയിരിക്കുന്നു. RGB LED ലൈറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു എസ്തെറ്റിക് ലുക്കാണ് നൽകുന്നത്. 2 ഇൻഡിവിജ്വൽ ടവർ സ്റ്റൈൽ സ്പീക്കേഴ്സ് ആയിട്ടോ സിംഗിൾ ഹൊറിസോണ്ടൽ സൗണ്ട് ബാർ ആയിട്ടോ ഇതിനെ നമുക്ക് ഉപയോഗിക്കാം. മോണിറ്ററിന് താഴെയായിട്ടോ മോണിറ്ററിന് ഇരുവശത്തുമായിട്ടോ ഈ സ്പീക്കേഴ്സിനെ പ്ലേസ് ചെയ്യാൻ സാധിക്കും. ഇത് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു USB കേബിൾ ആണ്. 3 മീറ്ററാണ് ഈ കേബിളിന്റെ നീളം വരുന്നത്. ഫോണിലോ ടാബിലോ എടുത്ത വീഡിയോസ് സിസ്റ്റത്തിലേക്ക് കോപ്പി ചെയ്യാനാണ് ഞാൻ ഈ കേബിൾ ഉപയോഗിക്കുന്നത്. ഡേറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ അത്യാവശ്യം നല്ല സ്പീഡ് നൽകുന്നുണ്ട്. ട്രിവാൻഡ്രത്തിലെ പല പ്രമുഖ PC ബിൽഡ് സ്റ്റോറുകളിലും കയറി ഇറങ്ങി ഏകദേശം 2-3 മാസത്തെ റിസർച്ചിനും ഡൗട്ടിനും ക്ലാരിഫിക്കേഷനും ശേഷം PC ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്നത് ടെക്നോ ഫാക്ടറിയിലെ സുമൂദ് ബ്രൈഡ് അടുത്ത് നിന്നാണ്. ഒപ്പം ഈ കാണുന്ന XXL മൗസ് പാഡ് കൂടി പുള്ളി കോംപ്ലിമെന്ററി ആയിട്ട് നൽകി. ഇറ്റ് മസ്റ്റ് ബി അപ്രീഷിയേറ്റഡ്. PC ബിൽഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ GTA 5 എൻഹാൻസ്ഡ് എഡിഷൻ മലയാളം ഗെയിം പ്ലേ വേണോ എന്ന ചോദ്യത്തിന് നിങ്ങൾ തന്ന മറുപടി പ്രചോദനമായി ഉൾക്കൊണ്ട് GTA 5 ഗെയിം പ്ലേ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഗെയിം പ്ലേയിൽ ദയവായി അച്ചടി ഭാഷ എക്സ്പെക്ട് ചെയ്യരുത്. കയ്യിൽ നിന്ന് പോയ പല സാഹചര്യങ്ങളുണ്ട്. ഗെയിം പ്ലേ കാണുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.